हलो फ्रेंड्स पुदियोर वीडियो क्लास एवर्कुम स्वागत इन वीडियो क्लास नाम नोक रही ड्राइवर ग्रेड टू एल डी वि डायरेक्ट एंड एन सी ए ईर तस्तिक क्वस्टन पेपर इन नाम डिस्कस वरानी ड्राइवर एक्साम कॉमन टेस्ट ईर मुनकाल चौद्योत्तर विशकलन तीर्च उपकारपुर अल वीडियो मुन का चानल आदमी का चानल सब्सक्राइब तोट का बेल बटन कूड़ी प्रस्मे चौद्यम नोट पणिकिप्चारी उत्तर धर्मराज कामवर्म धर्मराज मुन यथार्थ नाम रामा चौद्यम के सांस्कारी तलस्थान त्रृशूरान के सांस्कारी तलस्थान म्यूरल पगोडा कोटारम पद्मनाभपुरम कोटारमान म्यूरल पगोडा ब्लैक पगोडा कोणार्किले सूर्यक्षेत्रवुम वाइट पगोडा पुरीले जगन्नाथ क्षेत्रवुमान अडुत्त नालामत्ते चोद्यम एट्टवुम कूडुतल अंतराष्ट्र मेलकളിൽ बहुमति नेडिय मलयाळ चलच्चित्रम उत्तरम पिरवियान षाजियन करुण संविधानम चेय्त सिनिमयान पिरवी लक्ष्यम वीडु पद्धतिक्कु नेतृत्वम कोडुत्त मंत्री उत्तरम एम एन गोविंदन नायर अडुत्त चोद्यम इंत्ययिले एट्टवुम नीळम कूडिय अणक्केट्ट हिराकुड अणकेट इंतिले नीलम कूड़ी अणकेट महानदी इत स्थित इंतिले उयरम कूड़ी अणकेट तेहरी भागीरथी नदी तेहरी अणकेट स्थित ऐलामे चौद्यम डॉक्टर बी आर् अंबेडकर पेरी नामकरण अंतराष्ट्र विमानतावलम नगर उत्तरम ऑप्शन सी नागपूर महाराष्ट्र नागपूर അടുത്ത ചോദ്യം ആന്ധ്ര സംസ്ഥാന രൂപവൽക്കരണത്തിനായി ഉപവാസം അനുഷ്ഠിച്ച് മരണമടഞ്ഞ വ്യക്തി ഉത്തരം ഓപ്ഷൻ എ പോറ്റി ശ്രീരാമലു ഒമ്പതാമത്തെ ചോദ്യം താജ്മഹൽ സ്ഥിതി ചെയ്യുന്ന സംസ്ഥാനം ഉത്തർപ്രദേശിലാണ് താജ്മഹൽ സ്ഥിതി ചെയ്യുന്നത് ആഗ്ര നദിക്കരയിലാണ് താജ്മഹൽ സ്ഥിതി ചെയ്യുന്നത് പത്താമത്തെ ചോദ്യം സ്വതന്ത്ര ഇന്ത്യയിലെ എത്രാമത്തെ പൊതു തിരഞ്ഞെടുപ്പാണ് 2014 ൽ നടന്നത് ഉത്തരം 16ാമത്തെ പൊതുതിരഞ്ഞെടുപ്പാണ് 2019 ൽ നടന്നത് 17ാമത്തെ പൊതുതിരഞ്ഞെടുപ്പുമാണ് അടുത്ത ചോദ്യം ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ നിലവിൽ വന്ന വർഷം ഉത്തരം 1993 ഒക്ടോബർ 12 നാണ് കേരള സംസ്ഥാന വനിതാ കമ്മീഷന്റെ ആദ്യ ചെയർപേഴ്സൺ ഉത്തരം സുഗതകുമാരിയാണ് 1996 ലാണ് കേരള സംസ്ഥാന വനിതാ കമ്മീഷൻ രൂപം കൊണ്ടത് അടുത്ത ചോദ്യം ദക്ഷിണേന്ത്യയിൽ പഞ്ചായത്തി രാജ് സംവിധാനം ആദ്യം നിലവിൽ വന്ന സംസ്ഥാനം ഉത്തരം ഓപ്ഷൻ സി ആന്ധ്രാപ്രദേശിലാണ് എന്നാൽ പഞ്ചായത്തി രാജ് സംവിധാനം ആദ്യമായി നടപ്പിലാക്കിയത് രാജസ്ഥാനിലാണ് അടുത്ത ചോദ്യം നോർക്കയുടെ ചെയർമാൻ മുഖ്യമന്ത്രിയാണ് നോർക്ക റൂട്ട്സിന്റെ ചെയർമാൻ ഇന്ത്യൻ ഭരണഘടനാ നിർമ്മാണ സമിതിയുടെ അധ്യക്ഷൻ ഡോക്ടർ രാജേന്ദ്ര പ്രസാദ് ആണ് ഇന്ത്യൻ ഭരണഘടനാ നിർമ്മാണ സമിതിയുടെ സ്ഥിരം അധ്യക്ഷൻ ഒന്നാം പഞ്ചവത്സര പദ്ധതി പ്രാധാന്യം കൊടുത്തത് ഏത് മേഖലയ്ക്കാണ് ഉത്തരം കൃഷിക്കാണ് ഒന്നാം പഞ്ചവത്സര പദ്ധതി പ്രാധാന്യം കൊടുത്തത് വ്യവസായത്തിനാണ് രണ്ടാം പഞ്ചവത്സര പദ്ധതി പ്രാധാന്യം കൊടുത്തത് അടുത്ത ചോദ്യം ശ്രീനികേതൻ പരീക്ഷണത്തിന്റെ ഉപജ്ഞാതാവ് ഉത്തരം ഓപ്ഷൻ ബി രവീന്ദ്രനാഥ ടാഗോർ ആണ് ശാന്തിനികേതൻ സ്ഥാപിച്ചതും രവീന്ദ്രനാഥ ടാഗോർ തന്നെയാണ് അടുത്ത 18ാമത്തെ ചോദ്യം ലോക്സഭാ സ്പീക്കർ രാജികത്ത് നൽകേണ്ടത് ആർക്കാണ് ഉത്തരം ഓപ്ഷൻ ഡി ലോക്സഭാ ഡെപ്യൂട്ടി സ്പീക്കറിനാണ് ലോക്സഭയുടെ കാലാവധി 5 വർഷമാണ് ആസൂത്രണ കമ്മീഷന്റെ അധ്യക്ഷൻ പ്രധാനമന്ത്രിയാണ് ആസൂത്രണ കമ്മീഷന്റെ അധ്യക്ഷൻ ആസൂത്രണ കമ്മീഷന്റെ ഇപ്പോഴത്തെ പേര് നീതി ആയോഗ് എന്നാണ് 2015 ജനുവരി 1നാണ് നീതി ആയോഗ് നിലവിൽ വന്നത് അടുത്ത 20ാമത്തെ ചോദ്യം കമ്പോള പരിഷ്കരണം നടപ്പിലാക്കിയ സുൽത്താൻ ഉത്തരം ഓപ്ഷൻ എ അലാവുദ്ദീൻ ഖിൽജിയാണ് കമ്പോള പരിഷ്കരണവും വില നിയന്ത്രണവും നടപ്പിലാക്കിയ ഖിൽജി സുൽത്താൻ 21ാമത്തെ ചോദ്യം ഇന്ത്യയിലെ ആദ്യത്തെ വനിതാ ഭരണാധികാരി സുൽത്താന റസിയയാണ് ഇന്ത്യയിലെ ആദ്യത്തെ വനിതാ ഭരണാധികാരി അടിമ വംശത്തിലെ ഭരണാധികാരിയായിരുന്നു സുൽത്താന റസിയ ഒന്നാം ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിൽ ഗറില്ല മോഡൽ യുദ്ധം നയിച്ചതാരി ഉത്തരം ഓപ്ഷൻ സി താന്തിയ തോപ്പിയാണ്
താന്തിയ തോപ്പിയുടെ യഥാർത്ഥ നാമം രാമചന്ദ്ര പാണ്ഡൂരംഗ് എന്നാണ് അത് പി എസ് സി ചോദിക്കാറുണ്ട്. അടുത്ത 23-ാമത്തെ ചോദ്യം, ഗബ്രിയൽ ഗാർഷ്യ മാർക്കേസിൻ്റെ ആത്മകഥ. ഉത്തരം ഓപ്ഷൻ ഡി, ലിവിംഗ് ടു ടെൽ എ ടെയിൽ. ശ്രീരാമകൃഷ്ണ മിഷൻ്റെ സ്ഥാപകൻ. ഉത്തരം ഓപ്ഷൻ ബി, സ്വാമി വിവേകാനന്ദനാണ് ശ്രീരാമകൃഷ്ണ മിഷൻ സ്ഥാപിച്ചത്. ആര്യസമാജം സ്ഥാപിച്ചത് സ്വാമി ദയാനന്ദ സരസ്വതിയുമാണ്. മഹാത്മാഗാന്ധിയുടെ ഇന്ത്യയിലെ ആദ്യത്തെ സത്യാഗ്രഹം നടന്ന സ്ഥലം. ഉത്തരം ഓപ്ഷൻ എ, ചമ്പാരൻ സത്യാഗ്രഹമാണ്. 1917-ാണ് ചമ്പാരൻ സത്യാഗ്രഹം നടന്നത്. അടുത്ത 26-ാമത്തെ ചോദ്യം, ഇന്ത്യയുമായി പഞ്ചശീല തത്വം ഒപ്പുവച്ച രാജ്യം. ഉത്തരം ഓപ്ഷൻ ഡി, ചൈനയാണ്. 1954-ാണ് പഞ്ചശീല തത്വങ്ങൾ ഒപ്പുവച്ചത്. ഇന്ത്യയുമായി ഏറ്റവും കൂടുതൽ അതിർത്തി പങ്കിടുന്ന രാജ്യം. ഉത്തരം ഓപ്ഷൻ ഡി, ബംഗ്ലാദേശാണ് ഇന്ത്യയുമായി ഏറ്റവും കൂടുതൽ അതിർത്തി പങ്കിടുന്ന രാജ്യം. ഇന്ത്യയുമായി ഏറ്റവും കുറവ് അതിർത്തി പങ്കിടുന്ന രാജ്യം അഫ്ഗാനിസ്ഥാനുമാണ്. അടുത്ത 28-ാമത്തെ ചോദ്യം, കേരള ഗാന്ധി എന്നറിയപ്പെടുന്ന വ്യക്തി. ഉത്തരം ഓപ്ഷൻ എ, കെ കേളപ്പനാണ് കേരള ഗാന്ധി എന്നറിയപ്പെടുന്നത്. മയ്യഴി ഗാന്ധി എന്നറിയപ്പെടുന്നത് ഐ കെ കുമാരൻ മാസ്റ്ററുമാണ്. 29-ാമത്തെ ചോദ്യം, രണ്ട് തലസ്ഥാനമുള്ള ഇന്ത്യൻ സംസ്ഥാനം. ഇതൊരു പഴയ ചോദ്യമായതിനാൽ ഉത്തരം ഓപ്ഷൻ സി ആണ്, ജമ്മു കാശ്മീറാണ്. എന്നാൽ നിലവിൽ ജമ്മു കാശ്മീർ ഒരു ഇന്ത്യൻ സംസ്ഥാനമല്ല, ഇന്ത്യൻ കേന്ദ്രഭരണ പ്രദേശമാണ് ജമ്മു കാശ്മീർ. അടുത്ത ചോദ്യം, ലക്ഷദ്വീപ് ഏത് ഹൈക്കോടതിയുടെ അധികാര പരിധിയിലാണ് വരുന്നത്? കേരള ഹൈക്കോടതിയുടെ അധികാര പരിധിയിലാണ് ലക്ഷദ്വീപ് വരുന്നത്. അതുപോലെ തന്നെ ആൻഡമാൻ നിക്കോബാർ ദ്വീപുകൾ കൊൽക്കത്ത ഹൈക്കോടതിയുടെ അധികാര പരിധിയിലാണ് വരുന്നത്. 31-ാമത്തെ ചോദ്യം, വിവരാവകാശ നിയമം നിലവിൽ വന്ന വർഷം. ഉത്തരം ഓപ്ഷൻ ബി, 2005-ാണ്. 12 ഒക്ടോബർ വിവരാവകാശ നിയമം നിലവിൽ വന്നത്. 32-ാമത്തെ ചോദ്യം, അന്നത്തെ ഒരു കറണ്ട് അഫെയർ ചോദ്യമായിരുന്നു. താഴെ പറയുന്നവയിൽ ഏത് സർവകലാശാലയിലെ വൈസ് ചാൻസലറെയാണ് ചാൻസലർ കൂടിയായ ഗവർണർ പുറത്താക്കിയത്? ഉത്തരം ഓപ്ഷൻ ബി, എം ജി സർവകലാശാല. 33-ാമത്തെ ചോദ്യവും കറണ്ട് അഫെയർ ചോദ്യം തന്നെയാണ്. 2014 മെയ് മാസത്തിൽ 683 പേർക്ക് കൂട്ട വധശിക്ഷ വിധിച്ചത് ഏത് രാജ്യത്താണ്? ഉത്തരം ഓപ്ഷൻ ഡി, ഈജിപ്തിലാണ്. അടുത്ത ചോദ്യം, താഴെ പറയുന്നവയിൽ മഞ്ഞുവീഴ്ച ഇല്ലാത്ത തുടർച്ചയായ 200 ദിവസങ്ങളെങ്കിലും ആവശ്യമുള്ള വിള ഏത്? ഉത്തരം ഓപ്ഷൻ എ, പരുത്തിയാണ്. ഭാരതരത്നം നേടിയ ആദ്യത്തെ കായിക താരം. ഉത്തരം സച്ചിൻ ടെണ്ടുൽക്കറാണ്. 2013 സച്ചിൻ ടെണ്ടുൽക്കർ ഭാരതരത്നം നേടിയത്. 36-ാമത്തെ ചോദ്യം, ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിൻ്റെ തെക്കേ അറ്റം. ഉത്തരം ഓപ്ഷൻ ഡി, കന്യാകുമാരിയാണ് ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിൻ്റെ തെക്കേ അറ്റം. എന്നാൽ ഇന്ത്യയിലെ തെക്കേ അറ്റം ഇന്ദിരാ പോയിൻ്റാണ്. 37-ാമത്തെ ചോദ്യം, റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ ആസ്ഥാനം. മുംബൈയാണ് റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ ആസ്ഥാനം. മുംബൈയിലെ നരിമാൻ പോയിൻ്റിലാണ്. 38-ാമത്തെ ചോദ്യം, ഇന്ത്യയിൽ ഹരിത വിപ്ലവം ആരംഭിച്ചത് ഏത് കാർഷിക വിളയിലാണ്? ഉത്തരം ഓപ്ഷൻ ഡി, ഗോതമ്പിലാണ്. ഹരിത വിപ്ലവത്തിലൂടെ ഏറ്റവും കൂടുതൽ ഉൽപ്പാദിപ്പിക്കപ്പെട്ട ധാന്യം ഗോതമ്പായിരുന്നു. അതുപോലെ തന്നെ ഏറ്റവും കൂടുതൽ മെച്ചമുണ്ടാക്കിയ നാണ്യവിള പരുത്തിയുമായിരുന്നു. 39-ാമത്തെ ചോദ്യം, നിശബ്ദ വസന്തം ആരുടെ കൃതിയാണ്? ഉത്തരം റേച്ചൽ കാൾസൻ്റെ കൃതിയാണ് നിശബ്ദ വസന്തം, അഥവാ സൈലൻ്റ് സ്പ്രിംഗ് എന്നത്. അടുത്ത ചോദ്യം, പ്ലേഗിന് കാരണം. ബാക്ടീരിയയാണ് പ്ലേഗിന് കാരണമാകുന്നത്. വില്ലൻ ചുമ, പ്ലേഗ്, ന്യൂമോണിയ, ടെറ്റനസ്, ടൈഫോയിഡ്, കോളറ എന്നീ രോഗങ്ങൾക്കെല്ലാം കാരണമായത് ബാക്ടീരിയയാണ്. അടുത്ത 41-ാമത്തെ ചോദ്യം, ഏറ്റവും കൂടുതൽ നെല്ല് ഉൽപ്പാദിപ്പിക്കുന്ന സംസ്ഥാനം. പശ്ചിമബംഗാളാണ് ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ നെല്ല് ഉൽപ്പാദിപ്പിക്കുന്ന ഇന്ത്യൻ സംസ്ഥാനം. കേരളത്തിൽ ഏറ്റവും കൂടുതൽ നെല്ല് ഉൽപ്പാദിപ്പിക്കുന്ന ജില്ല പാലക്കാട് ജില്ലയിലാണ്. അടുത്ത ചോദ്യം നോക്കാം, എനിക്ക് ഒരു സംസ്കാരമേ അറിയൂ, അത് കാർഷിക സംസ്കാരമാണ് എന്ന് പറഞ്ഞ ദേശീയ നേതാവ്. ഉത്തരം ഓപ്ഷൻ ഡി, സർദാർ വല്ലഭായ് പട്ടേലാണ് ഇങ്ങനെ പറഞ്ഞത്. 43-ാമത്തെ ചോദ്യം, മക്കയിൽ ജനിച്ച ഇന്ത്യൻ സ്വാതന്ത്ര്യ സമര നേതാവ്. മൗലാന അബ്ദുൽ കലാം ആസാദാണ് മക്കയിൽ ജനിച്ച ഇന്ത്യൻ സ്വാതന്ത്ര്യ സമര നേതാവ്. എള്ളു കൃഷിക്ക് പ്രസിദ്ധമായ കേരളത്തിലെ പ്രദേശം. ഓണാട്ടുകരയാണ് എള്ളു കൃഷിക്ക് പ്രസിദ്ധമായ കേരളത്തിലെ സ്ഥലം.
അടുത്ത 45-ാമത്തെ ചോദ്യം. സ്വയംഭരണം പ്രഖ്യാപിച്ച് 2014-ൽ റഷ്യൻ ഫെഡറേഷൻ്റെ ഭാഗമായ രാജ്യം. ഉത്തരം ഓപ്ഷൻ ബി ക്രിമിയ. 46-ാമത്തെ ചോദ്യം. ഗുജറാത്തിലെ ആദ്യത്തെ വനിതാ മുഖ്യമന്ത്രി. ആനന്ദിബെൻ പട്ടേലാണ് ഗുജറാത്തിലെ ആദ്യത്തെ വനിതാ മുഖ്യമന്ത്രി. 47-ാമത്തെ ചോദ്യം. സാരെ ജഹാംസെ അച്ച ഏത് ഭാഷയിലാണ് രചിച്ചത്? ഉത്തരം ഉറുദു ഭാഷയിലാണ് സാരെ ജഹാംസെ അച്ച രചിച്ചത്. ബംഗാളി ഭാഷയിലാണ് വന്ദേ മാതരം രചിച്ചിട്ടുള്ളത്. 48-ാമത്തെ ചോദ്യം. ഇന്ത്യൻ ബഹിരാകാശ പദ്ധതിയുടെ പിതാവ്. വിക്രം സാരാഭായിയാണ് ഇന്ത്യൻ ബഹിരാകാശ പദ്ധതിയുടെ പിതാവ്. ഇന്ത്യൻ മിസൈൽ പദ്ധതിയുടെ പിതാവ് APJ അബ്ദുൽ കലാം ആണ്. ആധുനിക ജനിതക ശാസ്ത്രത്തിൻ്റെ പിതാവ്. ഉത്തരം ഓപ്ഷൻ ഡി ഗ്രിഗർ മെൻഡലാണ്. ഇയാൻ വിൽമുട്ടാണ് ക്ലോണിങ്ങിൻ്റെ പിതാവ്. അടുത്ത ചോദ്യം. ചിക്കൻഗുനിയ പരത്തുന്നത്. ഈഡിസ് കൊതുകുകളാണ് ചിക്കൻഗുനിയ പരത്തുന്നത്. ക്യുലക്സ് കൊതുകുകളാണ് മന്ത് പരത്തുന്നത്. മലമ്പനി പരത്തുന്നത് അനോഫിലിസ് കൊതുകുകളാണ്. അപ്പോൾ ഈയൊരു വീഡിയോ പാർട്ട് ഇവിടെ അവസാനിക്കുന്നു. 50 പൊതുവിജ്ഞാന ചോദ്യോത്തരങ്ങളാണ് ഈയൊരു വീഡിയോയിൽ നമ്മൾ നോക്കിയത്. ഇതേ ചോദ്യപേപ്പറിലെ ബാക്കിയുള്ള 50 ട്രേഡ് ചോദ്യോത്തരങ്ങൾ അടുത്ത ഒരു വീഡിയോ പാർട്ടിലായി അപ്ലോഡ് ചെയ്യുന്നതാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ക്ലാസ്സുമായി നമുക്ക് വീണ്ടും കാണാം.